ഉണ്ടാവില്ല അങ്ങനെ ഒരു വണ്ടിയും ഇല്ല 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 കാരണം നമ്മൾ കൊടുക്കാറില്ല. ഇല്ല ടെസ്റ്റ് ചെയ്തില്ല. Z9 ആണ് ഇൻലൈൻ 4ൻ്റെ നമുക്ക് സ്റ്റാർട്ടിങ്. വാട്സ്ആപ്പ് ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, വീഡിയോ പറയുന്നതിന് മുമ്പ് കഴിഞ്ഞ വീഡിയോയിലുള്ള കാര്യം ഞാൻ പറയാം. കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് റൈഡ് വരാൻ താല്പര്യമുള്ളവർ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ എൻ്റെ നമ്പർ ഞാൻ ആ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയി നോക്കുക. എൻ്റെ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പുള്ള നമ്പറാണത്. അപ്പോൾ അതേപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഗോപ്രോയുടെ ഫസ്റ്റ് വീഡിയോ ആയിരുന്നു. അതിനകത്ത് ഇതുപോലെ ഫോഗ് കാണുന്നുണ്ടെന്ന് പറയണ്ടായിരുന്നു. ഫോഗ് കാണുന്നതിൻ്റെ മെയിൻ റീസൺ ഞാൻ കാണിച്ചു തരാം. ഇതേ മേടിച്ചിട്ട് സ്റ്റിക്കർ പോലും ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. മെയിൻ തിങ് അതാണ് പറ്റിയത്. ഈ ഒരു സ്റ്റിക്കർ ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് ഞാൻ എന്തെങ്കിലും മാറ്റിയാണ്. കണ്ടോ, ഈ സ്റ്റിക്കർ മാറ്റിക്കഴിഞ്ഞാൽ ആ ഒരു ഫോഗ് പ്രശ്നം. ഇപ്പോൾ അതേ ഫോഗ് ഇതാണ്, കണ്ട, ഇതാണ് മെയിൻ തിങ്. അപ്പോൾ അത് ഞാൻ മാറ്റി. അതാണ് ആ ഫോഗിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കൊച്ചിയിലുള്ള കുറച്ച് സൂപ്പർ ബൈക്സിൻ്റെ ഷോറൂമുണ്ട്. അപ്പോൾ ഞാൻ ആ ഷോറൂമിൽ ചെന്നിട്ട് ടെസ്റ്റ് ഡ്രൈവ് കിട്ടുമെന്ന് നോക്കാം. നമുക്ക് എന്തായാലും ചെല്ലണമല്ലേ. ഒരു 3-4 ഷോറൂമിലൊന്ന് കയറിയേക്കാം. സൂപ്പർ ബൈക്സിൻ്റെ ഒരു ട്രൈംഫിൻ്റെ ഷോറൂമുണ്ട് വൈറ്റിലയിൽ. അതേപോലെ തന്നെ കവാസാക്കിയുടെ ഷോറൂം കളമശ്ശേരിയിലുണ്ട്. BMW ഷോറൂമുണ്ട് കളമശ്ശേരി തന്നെ. നമുക്ക് ഈ 3 ഷോറൂമിലൊന്ന് ചെന്നിട്ട് നമുക്ക് എങ്ങനെയാണ് ടെസ്റ്റ് ഡ്രൈവ് കിട്ടുമെന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് കിടക്കാം. കമാൺ. അപ്പോൾ ഗായ്സ്, വണ്ടി ഞാൻ കുറച്ച് ദിവസം എടുത്തിട്ട് അത് പൊടിയൊക്കെ ഇരിക്കുകയാണ്. കുറച്ച് ദിവസം ഞാൻ വണ്ടി എടുത്തിട്ട് പുറത്തോട്ട്. അപ്പോൾ നമുക്ക് നേരെ വൈറ്റില എവിടേക്ക് പോകും. അതേപോലെ തന്നെ നമ്മുടെ അടുത്ത് കുറേ പേര് ഈ വണ്ടിയുടെ റിവ്യൂ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ട്, KTMൻ്റെ. അതെന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ നേരെ നമുക്ക് ട്രൈംഫിൻ്റെ ഷോറൂമിലേക്ക് പോകാം. ഓക്കെ, പണിയാണോ എന്നറിയാൻ പാടില്ല. എന്തായാലും നമുക്ക് ചെക്ക് ചെയ്യാം. ഓ, ഹായ് ബ്രോ, ഞാനേ ഒരു യൂട്യൂബിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. എനിക്ക് ഏതെങ്കിലും ഒരു വണ്ടി എനിക്ക് ടെസ്റ്റ് ഡ്രൈവിന് ഓപ്ഷൻ ഉണ്ടാവും? ഇല്ല, നമുക്ക് ഉണ്ടാവില്ല അങ്ങനെ ഒരു വണ്ടിയും ഇല്ല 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 കാരണം നമ്മൾ കൊടുക്കാറില്ല. ടെസ്റ്റ് ഇല്ല ഇല്ല ടെസ്റ്റ് ചെയ്തില്ല. അത് മാത്രമല്ല നമുക്ക് റിവ്യൂ കാര്യങ്ങൾ ചെയ്യാനും നമ്മൾ കൊടുക്കില്ല. അല്ല, റിവ്യൂ വേണ്ട. എനിക്ക് ജസ്റ്റ് നമുക്ക് പുറത്തുനിന്ന് ഒരാൾ വരുവാണെങ്കിലേ ഇങ്ങനെ ടെസ്റ്റ് ഡ്രൈവ് ഉണ്ടോ എന്ന് അറിയാനായിട്ട് മാത്രമേ ഉള്ളൂ. കാരണം നമുക്ക് പ്രീ പ്ലാൻഡുള്ള കസ്റ്റമേഴ്സ് മാത്രമേ നമ്മൾ കൊടുക്കാറുള്ളൂ. അതായത് ഓൾറെഡി ബുക്ക് ചെയ്തതാണ്. ബുക്ക് ചെയ്ത് അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ എൻക്വയറി ചെയ്ത് കുറച്ചാൾ ഫോളോ അപ്പുള്ള കസ്റ്റമേഴ്സിനാണ് കൂടുതലായിട്ട് ടെസ്റ്റ് കൊടുക്കുള്ളൂ. ചൈനീസ് നമ്മുടെ ഫ്രണ്ടോടും ടെസ്റ്റ് ചെയ്തിട്ട് പോയായിരുന്നു. ബോൺബില്ലേ? ഓക്കെ, നമുക്ക് അതുകൊണ്ട് നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാകും, അല്ലെങ്കിൽ എൻക്വയറി ചെയ്തിട്ടുണ്ടാവുമായിരിക്കും. അല്ലാണ്ട് വേറെ ടെസ്റ്റ് കൊടുക്കില്ല. ടെസ്റ്റ് കൊടുക്കില്ല എന്നല്ല, അത് നേരത്തെ നമ്മൾ പറയണം, പ്രീ ബുക്ക് ചെയ്യണം. ശരി, ഏത് മോഡലായിരുന്നു നമുക്ക്? ഞാൻ ഉദ്ദേശിക്കുന്നത് വേറെ ഒന്നുമല്ല. ഇപ്പോൾ ഒരു നോർമലായിട്ടൊരു കസ്റ്റമർ ഷോറൂമിൽ വരുവാണെങ്കിൽ ഒരു ടെസ്റ്റ് ഡ്രൈവ് ചോദിക്കുവാണെങ്കിൽ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്ത് വിളിച്ച് പറഞ്ഞ കസ്റ്റമേഴ്സാണ് മെയിനായിട്ട് കൊടുക്കുന്നത്. ഓക്കെ, അത്രേ ഉള്ളൂ. ശരി, അപ്പോൾ ഓക്കെ. എങ്ങനെ പേരെങ്ങനെയായിട്ട്? എൻ്റെ പേര് അഖിലാണ്. ഓക്കെ, താങ്ക് യു. പേരെങ്ങനെയായിരുന്നു? ഓക്കെ, താങ്ക് യു. അപ്പോൾ സംഭവങ്ങൾ ഇത്രേ ഉള്ളൂ. അവിടെ ടെസ്റ്റ് ഡ്രൈവ് തരില്ല. നമുക്ക് എന്തായാലും അടുത്ത കവാസാക്കിയുടെ ഷോറൂമിലോട്ടൊന്ന് പോവാം. ഇവരെന്തായാലും നമുക്ക് നേരത്തെ വണ്ടി ബുക്ക് ചെയ്യണം. കൂലി മറ ഓട്ടെ. നമുക്ക് എന്തായാലും ഇത് ഫസ്റ്റ് അറ്റംപ്റ്റ് അല്ലേ, സെക്കൻഡ് അറ്റംപ്റ്റ് നോക്കാം. ബൈ ദ സ്റ്റാൻഡ്. നമുക്ക് വേറൊരു ഐഡിയ ചെയ്ത് നോക്കാം. നമുക്ക് ജസ്റ്റ് അപ്ഡേഷൻ എന്ന് പറഞ്ഞ് ചെന്ന് നോക്കാം. അപ്പോൾ അവർ ചില വണ്ടി തരുമെന്ന് പറയാം. ഞാനിപ്പോൾ റോങ് സൈഡാണ് കയറി ചെല്ലുന്നത്. പോലീസ് കൊണ്ട് അതിനെ പൊക്കിയെടുക്കും. ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങാം.
നമ്മളിപ്പോൾ ഇന്ത്യയുടെ ഷോറൂമിലെത്തി. നമുക്ക് നോക്കാം ഇവിടെ എന്താ പറയണേന്ന് നോക്കാം. അതെ, ഞാനിപ്പോൾ 390 നിന്ന് അപ്ഡേറ്റ് ചെയ്യുവാണെങ്കിൽ ഏത് വണ്ടിയിലേക്ക് പോകാം? 390 നമ്മൾ പോകുകയാണെങ്കിൽ ഇറ്റ്സ് ബെറ്റർ ടു ചൂസ് 650s. 650 യെസ്. B6 അവൈലബിൾ ആണോ അവിടെ? എന്തോ B6 ആണ്. 650 നേക്കഡ് സീരീസ് ആണ് നോക്കുന്നതെങ്കിൽ ദിസ് ഇസ് ദ മോഡൽ. Z650 എന്ന് പറഞ്ഞ മോഡലാണ്. അല്ലാതെ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഒരു പാഡ് വേർഷൻ ആണെങ്കിൽ നിൻ്റെ 650 ആണ്. പ്രസൻറ്റ് നമുക്കിവിടെ അവൈലബിൾ അല്ല. 2 days ബിഫോർ ഡെലിവറി കഴിഞ്ഞുള്ളൂ ബൈക്കിന്. അപ്പോൾ നെക്സ്റ്റ് സ്റ്റോക്ക് വരുന്നവരെ നമ്മൾ വെയിറ്റിംഗ് ആണ്. 1 മന്തിനുള്ളിൽ എന്തായാലും സ്റ്റോക്ക് ഇവിടെ ഉണ്ടാവും. ആണല്ലേ? നേക്കഡ് സീരീസിനാണോ താല്പര്യം? ഇതിൻ്റെ മുകളിൽ ഏതുള്ള വണ്ടി? Z900 ഇറങ്ങുന്നില്ല? Z900 ഇറങ്ങുന്നത് ലൈക്ക് നമുക്ക് ഈ ഒരു വീക്കെൻഡിൽ വരും, സ്റ്റോക്ക് വരും. യെസ്. ഓക്കെ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എൻ്റെ വണ്ടിയാണ്? ഏതിനാ? Z650 ആണോ? അതെ, ഇതിന് 7.90 ആണ് പ്രൈസ് വരുന്നത്. ഷോറൂം പ്രൈസ്? യെസ്. ലൈക്ക് ആഫ്റ്റർ ഓൾ ദി എക്സ്പെൻസസ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. യെസ്. ഈ അപ്ഡേറ്റ്സ് ആയിട്ട് നമുക്ക് TFT മീറ്റേഴ്സ് ഒക്കെ വരുന്നുണ്ട്. ഫുള്ളി TFT മീറ്റേഴ്സ്, സ്മാർട്ട് ഫോൺ കണക്ടിവിറ്റി വരുന്നുണ്ട്. കുറച്ചുകൂടെ ഷാർപ്പറായിട്ടുള്ള LED ഹെഡ് ലാംപ്സ്, പിന്നെ ഫുൾ ബോഡി സ്ട്രക്ചർ ഷാർപ്പാക്കിയിട്ടുണ്ട്. കുറച്ചുകൂടെ ഒരു അഗ്രസീവ് ടച്ച് കൊടുത്തിട്ടുണ്ട് ബൈക്കിന്. എൻജിൻ സ്പെക് വൈസ് പറയുകയാണെങ്കിൽ 68 bhp ആൻഡ് 64 Nm ടോർക്ക്. 68 PS ആണ് bhp. കറക്റ്റ് ഇതില്ല. ഇത് 2 സിലിണ്ടർ വരുന്നല്ലേ? പാരലൽ ട്വിൻ ആണ്. പാരലൽ ട്വിന്നിൽ നമുക്ക് ഒരു സൗണ്ട് ഉണ്ടാവുമോ? എങ്ങനെയാണ്? അത്യാവശ്യം ഇൻലൈൻ 4ൻ്റെ ആ ഒരു അത്ര ഒരു ഭയങ്കരമായിട്ടൊരു ബാസ് അല്ലെങ്കിൽ ഭയങ്കര ആഗ്രസീവായിട്ടുള്ളൊരു ടോൺ കിട്ടില്ല. അല്ല, എനിക്ക് ഇപ്പോൾ അത്യാവശ്യം നമുക്ക് സൗണ്ടും കൂടി ഉള്ള ഒരു മോഡൽ എന്ന് പറയുമ്പോൾ ഏതായിരിക്കും? Z900 ആണ്. ഇൻലൈൻ 4ൻ്റെ നമുക്ക് സ്റ്റാർട്ടിംഗ് എന്ന് പറയാനായിട്ട് 800 സ്റ്റോപ്പ് ചെയ്തു. കാരണം Z900 വളരെയധികം അപ്ഡേറ്റ്സ് വന്നപ്പോഴത്തേക്കും അവർ ആ ഒരു മോഡൽ സ്റ്റോപ്പ് ചെയ്ത് നേരെ Z900ലേക്ക് പോകും. 900 പ്രൈസ് ആണ് വരുന്നത് 10.72. 10.72 വരും. യെസ്. Z900 ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇറ്റ് വിൽ ബി മോർ ഗുഡ്. കാരണം കംപ്ലീറ്റ്ലി ഇമ്പോർട്ടഡ് ആയിട്ടുള്ളൊരു ബൈക്കാണ്. ഇവിടെ മാനുഫാക്ചറിംഗ് കൂടി ഇല്ല. ഇതാണെങ്കിലോ ഈ മോഡൽ CKDs ആണ്. ഇവിടെ വന്നിട്ട് നമ്മൾ അസംബ്ലിങ് ഇമ്പോർട്ടഡ് പാർട്സ് ഒക്കെ തന്നെയാണല്ല, പക്ഷെ ഇവിടെ അസംബിൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രൈസിങ് അല്ലെങ്കിൽ കോസ്റ്റ് സ്ലാഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ടെസ്റ്റ് ഡ്രൈവ് അവൈലബിലിറ്റി ഉള്ള വണ്ടിയല്ല. BS6ൻ്റെ ടെസ്റ്റ് ഡ്രൈവ് അവൈലബിൾ ആയിട്ടില്ല. നമുക്ക് പെർഫോമൻസ് ഒരു ബൈക്സിൻ്റെ അവൈലബിൾ എന്തോ പെർഫോമൻസ് അറിയാനായിട്ട് അല്ല, ഒന്നും ആയിട്ടില്ല ഇവിടെ. ഒന്നും ആയിട്ടില്ല. വണ്ടി B6 എപ്പോഴാണ് വരുന്നത് ടെസ്റ്റ് ഡ്രൈവ്? വണ്ടി ടെസ്റ്റ് ആയിട്ട് നമുക്കൊരു മാർച്ച് ഒക്കെ ആകുമ്പോഴത്തേക്കും വരും. ആണല്ലേ? മാർച്ച് അവസാനമാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഡേറ്റ്സ്. പക്ഷേ Z900 ടെസ്റ്റ് ഡ്രൈവ് കിട്ടാൻ കുറച്ച് വൈകും. കാരണം ഓൾ ഓവർ ഇന്ത്യ നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനെക്കാളും ബുക്കിങ്സ് വന്നിട്ടുണ്ട്. പക്ഷേ പ്രൊഡക്ഷനും ലിമിറ്റഡ് ആണ്. അപ്പം അവരുടെ സൈഡിൽ നിന്ന് വന്നേക്കുന്ന കൺഫർമേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബുക്ക് ചെയ്ത കസ്റ്റമേഴ്സിനെ ഫസ്റ്റ് ഹാപ്പി ആക്കുക, എല്ലാവർക്കും മോഡൽ കൊടുത്ത് തീർത്തിട്ട് പിന്നെ എല്ലാ ഷോറൂംസിലോട്ട് ടെസ്റ്റ് ഡ്രൈവ് ബൈക്സ് അവൈലബിൾ ആക്കാമെന്ന് പറഞ്ഞേക്കും. വി ആർ ഓൾസോ വെയിറ്റിംഗ് ഫോർ ദി ബൈക്ക്. ഓക്കെ. ഇവിടെ നിന്ന് വേറൊരാളുടെ പേരെന്തൊക്കെ പറഞ്ഞായിരുന്നു? മിഥുനോ? സർവീസ് ഇൻചാർജ്. ഓക്കെ. ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഒന്ന് അയച്ചു. ഓക്കെ. താങ്ക് യു സോ മച്ച്. ഓക്കെ, താങ്ക്സ് ബ്രോ. ഇവിടെ നല്ല അടിപൊളി എൻക്വയറിയാണ് കേട്ടോ. വണ്ടി ഇല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ ഒരു വണ്ടി തന്നേനെ. അപ്പോൾ കവാസാക്കി അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. ഇനി നമുക്ക് BMW പ്രൈസിൻ്റെ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല അവരുടെ ഒരു പെരുമാറ്റവും കാര്യങ്ങളും. ഇത് പിന്നെ ഓക്കെ എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് എന്തായാലും BMWയുടെ ഷോറൂമിലൂടെ ഒന്ന് കയറാം. അപ്പോൾ എന്താണ് അവരുടെ റെസ്പോൺസ് നോക്കാം. ഓക്കെ.
ഇവിടെ വന്നോ? ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് 390 ആണ്. അപ്പോൾ അതിൻ്റെ അടുത്ത അപ്ഡേഷൻ ചെയ്തുകൊണ്ടായിരിക്കും നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുക. പിന്നുള്ളത് F900 എന്ന് പറഞ്ഞിട്ട് വണ്ടിയാണ്. F900 അത് നമുക്ക് 14 lakhs ആണ്. 14 അതിൽ താഴെ വരുന്ന വണ്ടി? അതിൽ താഴെ ഇല്ല. ഇപ്പോൾ ഈ പറഞ്ഞ 310 GS 310 കഴിഞ്ഞിട്ടുള്ള വണ്ടി 900. ഓക്കെ. വണ്ടി ഡിസ്പ്ലേ ഉണ്ടോ കാണാൻ? ഡിസ്പ്ലേ ഉണ്ട്, പക്ഷേ ബാക്കിലോട്ട് ഫോട്ടോ ഷൂട്ടിനൊക്കെ കൊണ്ടുപോയിരുന്നു. ഈ ഇരിക്കുന്ന വണ്ടി റെഡ് അത് XR, അത് അതിൻ്റെ കിറ്റുള്ള വേർഷൻ. അത് വരുമ്പോൾ 16 വരും. 16 ഇത് കിറ്റുള്ള മോഡലാണല്ലോ. നമുക്ക് ഈ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് അവൈലബിൾ ആണ് ഇപ്പോൾ? ഏതിൻ്റെ? ഈ പറഞ്ഞ 900 വണ്ടി കൊണ്ടുപോകാൻ പോകുന്നു എന്ന് ചോദിച്ചിട്ട് പറയാം. ഒന്ന് ചോദിച്ച് കൺഫർമേഷൻ ചെയ്യാമോ? എന്തോ നമുക്ക് GoPro ഓഫ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ഓക്കെ ആ ലോഡല്ല. ശരി ഓക്കെ. നമ്മളൊന്ന് ഫില്ല് ചെയ്തേക്കട്ടോ. പേര്, അഡ്രസ്, മൊബൈൽ നമ്പർ, ലൈസൻസ് നമ്പർ. ഡോക്യുമെന്റ്സ് ആണ്. ഓക്കെ, കയ്യിൽ വെച്ചോളൂ. സിബൊന്ന് ഇത് ഗേറ്റ് പാസ് ആണ്. ഇത് സെക്യൂരിറ്റിയുടെ കയ്യിൽ കൊടുത്തിട്ട് കിലോമീറ്റർ ആണ്. ഞാൻ കീ മേടിച്ചിട്ട് വരാം. ഓക്കെ. ഇത് ഇലക്ട്രോണിക് അഡ്ജസ്റ്റബിൾ സസ്പെൻഷനുള്ള വേരിയൻ്റ് ആണ്. ഓക്കെ. സാറിപ്പോൾ നെയ്ക്കഡ് അല്ലേ നോക്കുള്ളൂ? ഞാൻ നെയ്ക്കഡ് നോക്കുള്ളൂ. ഈ സ്പീഡോമീറ്റർ ബാക്കി എല്ലാം സെയിം ആണ്. ഈ ഇലക്ട്രോണിക് അഡ്ജസ്റ്റബിൾ സസ്പെൻഷൻ ഉണ്ടാവില്ല, ക്വിക്ക് ഷിഫ്റ്റർ ഉണ്ടാവില്ല, ക്രൂസ് കൺട്രോൾ ഉണ്ടാവില്ല. ഓക്കെ. ഈ മൂന്നാണ് ഡിഫറൻസ് തന്നെ. ഓക്കെ. മോഡ് ചേഞ്ച് ചെയ്യാൻ ജസ്റ്റ് 1 ടച്ചിൽ പ്രസ് ചെയ്താൽ മതി. പിന്നെ വെഹിക്കിൾ ഇൻഫർമേഷൻ കാണിച്ചു തരാം. ഇതാണ് വെഹിക്കിൾ ഇൻഫർമേഷൻ. ഇതാണ് നമ്മുടെ വണ്ട വീല്. ഇതിനകത്ത് ടോഗിൾ ചെയ്യാം. ഓക്കെ. ഇതൊരു ഓൺബോർഡ് കമ്പ്യൂട്ടറാണ്. ജസ്റ്റ് ഡീറ്റെയിൽസ് എല്ലാം അതിനകത്തുണ്ട്. 1 കിലോമീറ്റർ എല്ലാം. ഇതിന് ആവറേജ് മൈലേജ് എന്ത് വരുന്നുണ്ട്? ഒരു 25 വരുന്നുണ്ട്. 25. അതായത് കമ്പനി പറയുന്നത് ഒരു 20 ഒക്കെ കിട്ടും. 20-18 ഒക്കെ കിട്ടും. 18-20 ആ റേഞ്ച് കിട്ടും അല്ലേ? ഇതാണ് ബേസിക്. ജസ്റ്റ് 1 ടച്ചിൽ ചേഞ്ച് ചെയ്യാം. ഓക്കെ. നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് ഇട്ട് വന്ന് ഇവിടുന്ന് കവാസാക്കിയിൽ അവിടെ പോയിട്ട് തിരിച്ചു വരാം. ആ ഗേറ്റ് പാസ് സെക്യൂരിറ്റിയുടെ കയ്യിൽ കൊടുക്കും. ഓക്കെ. ഇവിടെയാണോ അവിടെയാണോ? അല്ല, ഇവിടെ ഗേറ്റ് പാസ് എവിടെയാണ്? 57. ഓക്കെ. അങ്ങനെ ഫൈനൽ നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് കിട്ടിയിരിക്കുകയാണ്.
നോർമൽ ബൈക്ക് ഓടിക്കുന്ന പോലെ തന്നെ ഉള്ളൂ. അല്ലാണ്ട് ഈ പറഞ്ഞ 900 cc ഒന്നും ഇല്ലാണ്ട് 1000 നോർമൽ cc ഒന്നും പറയില്ല. 14 lakhs ഈ വണ്ടി വേറെ ലെവല്. അപ്പോൾ ഗായ്സ് BMW വണ്ടി അടിപൊളി. അപ്പോൾ BMW ഷോറൂംകാരാണ് എനിക്ക് ആകെ വണ്ടി തന്നുള്ളൂ. കവാസാക്കിയുടെ വണ്ടി ഇല്ലായിരുന്നു, അല്ലെങ്കിൽ വണ്ടി കിട്ടിയെന്നെ. ട്രൈൻഫയർ തന്നെ അടിപൊളിയായിട്ട് മോശമാക്കി കിട്ടും, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഈ വണ്ടി കൊണ്ട് തിരിച്ചു കൊണ്ട് കൊടുക്കാം. വൺ ടച്ച് ഒന്നുമില്ല കേട്ടോ, ഒന്ന് കാറ് ഓപ്പണാക്കുന്ന പോലെ സ്റ്റാർട്ട്, അങ്ങനത്തൊരു സ്റ്റാർട്ടാണ് ഉള്ള വണ്ടി. ഒരു 390 നിന്നുള്ള അടുത്ത ഓപ്ഷൻ അടിപൊളിയാണ്.
വണ്ടി പോണില്ല. എന്തായാലും കിടക്കും. ബ്രേക്കൊന്നും പിടിച്ചിട്ട് ആവണമില്ല. ആ വണ്ടി പിടിച്ചപ്പോൾ തന്നെ ആവണ്ട. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ അടിപൊളി വീഡിയോ ആയിരുന്നു. വേറെ ഒന്നുമല്ല, ആദ്യം ട്രൈഫിൻ്റെ ഷോറൂമിൽ കയറി. ട്രൈഫ് നമുക്ക് വണ്ടി തരില്ല എന്ന് മുഖത്ത് നോക്കി തന്നെ പറഞ്ഞ്. അവിടെ ഒരാൾക്കും സർവീസ് അല്ലെങ്കിൽ ഒരാൾക്ക് ടെസ്റ്റ് ഡ്രൈവ് കൊടുക്കണമെന്നാണ് പറയുന്നത്. അതെനിക്കത്ര ഭയങ്കര മോശമൊരു കാര്യം. സാധാരണക്കാരൊക്കെ ആയാലും വണ്ടി ഒന്ന് ഓടിച്ച് നോക്കുക എന്നുള്ളത് ഒരു എന്താ പറയുക, ഇത്രയും വലിയ വണ്ടിയൊക്കെ ഒന്ന് ഓടിച്ച് നോക്കുക എന്നുള്ളത് അവരുടെ ഒരു സന്തോഷമല്ലേ. എന്നിട്ട് അവർ ട്രെയിൻ ഫെയർ നേരത്തെ ബുക്ക് ചെയ്യണം, അല്ലെങ്കിൽ നേരത്തെ വിളിച്ച് കൺഫേം ചെയ്യണമായിരുന്നു. അങ്ങനെ ഒരു തലയും പാലില്ലാത്ത രീതിയിലുള്ള ഒരു കാര്യമാണ് അവർ സംസാരിച്ചത്. അതത്ര എനിക്കത്ര കാര്യമായിട്ട് തോന്നുന്നില്ല. അതേസമയം നേരെ കവാസാക്കിയുടെ ഷോറൂമിൽ ചെന്നപ്പോൾ വണ്ടി ഇല്ലാത്ത എന്നുള്ളൊരു പ്രോബ്ലം മാത്രമേ അവർ പറഞ്ഞുള്ളൂ. അവിടെ വണ്ടി ഇല്ലാത്ത കൊണ്ടിട്ടാണ് എനിക്ക് തോന്നി. അവിടെ ഞാൻ നേരത്തെ അവിടെ സർവീസ് സെൻ്ററിൽ നമ്മുടെ ഒരു പരിചയക്കാരനുള്ളതുകൊണ്ട് ഞാൻ ചോദിച്ചപ്പോഴും എന്നോട് പറഞ്ഞായിരുന്നു BS4 ഉണ്ടായിരുന്നു, BS6 അവർ ടെസ്റ്റ് ഡ്രൈവ് വണ്ടിയൊന്നും വന്നിട്ടില്ല, ചെന്ന് നോക്കുന്നതാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു കവാസാക്കി ചെയ്ത നല്ലൊരു പരിപാടിയാണ്. കാര്യം വണ്ടിയില്ല, അവർ നല്ല രീതിയിൽ തന്നെ ഇത് ചെയ്തു. നമുക്ക് ആളെ വലിപ്പമില്ലാണ്ട് അവർ സംസാരിക്കുകയും ചെയ്തു. ഞാൻ പിന്നെ നമ്മളൊരു കസ്റ്റമർ രീതിയിൽ അങ്ങോട്ട് ചെന്നതാണ്. അതേപോലെ തന്നെ BMW ഞാൻ ഒരു കസ്റ്റമർ രീതിയിൽ തന്നെ ചെന്നു. അവർ നല്ല രീതിയിൽ തന്നെ നമ്മളെ ഇത് ചെയ്തു. അതേപോലെ തന്നെ വണ്ടി കാണിക്കാൻ അവർ സർവീസ് സെൻ്ററിലോട്ട് വരെ അവർ നമ്മളെ പുള്ളി ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തു. അത് നല്ലൊരു എന്താ പറയുക, ഒരു കസ്റ്റമറിനെ നല്ല ഡീൽ ചെയ്യാൻ അവർക്കറിയാം. അവിടെ നിന്നൊരു ടെസ്റ്റ് ഡ്രൈവ് വണ്ടിയും കിട്ടി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അനേബിൾ ചെയ്യുക. അപ്പോൾ ഇറ്റ്സ് മീ മലക്കുറ്റി സൈനിങ് ഓഫ്.